സ്വർഗീയ ശാന്തി മണ്ണിൽ വിരിഞ്ഞിടാൻ വരും പുലരികൾ കാത്തുനിൽപ്പോ. പ്രത്യാശയുടെ പുലരികൾ, ക്രിസ്മസ് ഒരു കവിച ദിനങ്ങൾ, അവതരണം ഫാദർ ഷിൻഡോ മംഗലത്ത് വി സി. ഒരു ചെറിയ ആശ്രമ ദേവാലയത്തിൽ വിശുർവാന അർപ്പിക്കുന്ന സമയം. ചെറിയ പള്ളിയാണ്, മൈക്കൊന്നും ഉപയോഗിക്കുന്നില്ല, ഏതാനും പേരേ ഉള്ളൂ. അതില് പകുതി ആളുകളും പള്ളിയുടെ ഏറ്റവും പിന്നിലാണ്. കുർബാന കഴിഞ്ഞ് രണ്ടുപേരെ സംസാരിക്കുമ്പോൾ പറഞ്ഞു, ഒന്നും കൃത്യമായിട്ട് കേൾക്കുന്നുണ്ടായിരുന്നില്ല, സ്വരം കുറവായിരുന്നു. ഞാൻ ചെറിയ ശബ്ദത്തിലാണ് സാധാരണ നടത്തുകയും വായിക്കുകയും ഒക്കെ ചെയ്യുന്നത്. ഞാൻ അവരോട് പറഞ്ഞു, കേൾക്കാൻ മനസ്സിലാക്കാൻ ഒരു വഴിയുണ്ടായിരുന്നു, കുറച്ചുകൂടി മുന്നോട്ട് മാറി നിന്നാൽ മതി, പള്ളിയിൽ സ്ഥലമുണ്ട്. അവരേറ്റവും പിന്നിൽ പോയി നിൽക്കുന്നു, എന്നിട്ട് പറയുന്നു കേൾക്കുന്നില്ല, വ്യക്തമാകുന്നില്ല. ഒരു ചൂട് മുന്നോട്ട് വെച്ചാൽ മതി, കുറച്ച് മുന്നോട്ട് പോയാൽ മതി, പരാതിയില്ലാതെ എല്ലാം കേൾക്കാൻ, വ്യക്തമായിട്ട് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. ഇതൊരു നിലപാടാണ്. പല കാര്യങ്ങളും മാറേണ്ടതുണ്ട് എന്ന് നമുക്കറിയാം, വ്യത്യാസപ്പെടുത്താനായിട്ടുണ്ട്. നമുക്ക് ഇഷ്ടപ്പെടാത്ത എന്തെല്ലാം കാര്യങ്ങളാണ് നമ്മുടെ ജീവിതത്തിലുള്ളത്, ചുറ്റുപാടുമുള്ളത്. ഒരു പക്ഷേ അതിൽ പലതും നാം ചില ചുവടുകൾ വെച്ചാൽ മാറ്റാൻ സാധിക്കുന്നതാണ്, വ്യത്യാസം ഉണ്ടാക്കാൻ കഴിയുന്നതാണ്. വ്യക്തിജീവിതത്തിൽ, കുടുംബത്തിൽ, നാം ഇടപെടുന്ന സാഹചര്യങ്ങളിലൊക്കെ നല്ല മാറ്റമുണ്ടാക്കാൻ ചില ആദ്യ ചുവടുകൾ വയ്ക്കേണ്ടതുണ്ട്. ഇന്ന് December 1st, ക്രിസ്തുമസിന് വേണ്ടിയിട്ടുള്ള ഒരുക്കം നാം ആരംഭിക്കുന്നു. ഓരോ വർഷവും നോമ്പുകാലം വരുമ്പോൾ അതിൻ്റെ പ്രസക്തിയെക്കുറിച്ച് നാം ചിന്തിക്കാറുണ്ട്. ജീവിതത്തിൽ മാറ്റം വരുത്താൻ, കാര്യങ്ങളെ മെച്ചപ്പെടുത്താൻ, കൂടുതൽ നല്ലതാക്കാൻ ഒരു അവസരം നമുക്ക് ലഭിക്കുന്നതാണ്. ചില നല്ല ചുവടുകൾ വയ്ക്കാൻ, നല്ല തീരുമാനങ്ങൾ നടപ്പിൽ വരുത്താൻ, ജീവിതത്തിൽ മാറ്റമുണ്ടാക്കാൻ നമുക്ക് അവസരം ലഭിച്ചിരിക്കുന്നു. അതത്ര നിസ്സാരമല്ല. ജീവിതത്തെ നന്നാക്കാൻ അവസരം ലഭിക്കാത്ത എത്രയോ മനുഷ്യർ മരിച്ചു പോയിട്ടുണ്ട്, അവർക്കതിനെ തിരിച്ചറിയാൻ പറ്റാതെ പോയിട്ടുണ്ട്, അതിലേക്കുള്ള തുറവി ലഭിക്കാതെ പോയിട്ടുണ്ട്. എന്നാൽ നമുക്ക് കാര്യങ്ങൾ നല്ലതാക്കാൻ അവസരമുണ്ട്. ഈ ലോകം കുറച്ചുകൂടി നല്ലതാകാം, നമ്മുടെ കുടുംബം കുറച്ചുകൂടി നല്ലതാവാം, നമ്മുടെ വ്യക്തിപരമായ ജീവിതത്തെ കുറച്ചുകൂടി നല്ലതാക്കാം. അതിനുള്ള ദിവസങ്ങളാണ് ഇനിയുള്ളത്. ധ്യാനപൂർവം ജീവിതത്തെയും ദൈവത്തെയും മനുഷ്യരെയും ഒക്കെ നോക്കാനുള്ള സമയം. ക്രിസ്തുമസിനൊരുക്കമായിട്ടുള്ള ധ്യാന പരമ്പര നാം ഇന്ന് ആരംഭിക്കുന്നു. തുടർന്നുള്ള ദിവസങ്ങളിൽ ഓഡിയോ സന്ദേശമായി നിങ്ങളിൽ അതെത്തുന്നതാണ്. നമുക്ക് ജീവിതത്തെക്കുറിച്ച്, ദൈവത്തെക്കുറിച്ച്, മനുഷ്യരെക്കുറിച്ചൊക്കെ ഗൗരവമായി ധ്യാനപൂർവം ചിന്തിച്ചു തുടങ്ങാം. സ്വർഗീയ ശാന്തി മണ്ണിൽ വിരിഞ്ഞിടാൻ വരും പുലരികൾ കാത്തുനിൽപ്പോ.